ഗൈസ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫ്രിഡ്ജിന്റെ കറണ്ട് ചാർജ് കൂടുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഫ്രിഡ്ജിന്റെ കറണ്ട് ചാർജ് കൂടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായും ഒരു കാരണത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇതിന്റെ കണ്ടിന്യൂവേഷനായിട്ട് ഒരുപാട് വീഡിയോസ് വരുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പാർട്ട് 1 എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാരണത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇതിന് ശേഷം വരുന്ന വീഡിയോകളിൽ പാർട്ട് 2 കറണ്ട് ചാർജ് കൂടുന്നതിന്റെ കാരണങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 അങ്ങനെ ഒരുപാട് എത്ര കാരണങ്ങളുണ്ട് അത്ര കാരണങ്ങൾ നമ്മൾ പാർട്ട് 1, പാർട്ട് 2 എന്ന രീതിയിൽ വീഡിയോസ് ഇടുന്നതായിരിക്കും. എല്ലാ കാരണങ്ങളും കൂടി ഈ വീഡിയോയിൽ തന്നെ പറയാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാരണങ്ങളും വിശദമായിട്ട് പറയുമ്പോൾ ഒരുപാട് ലെങ്ത് വരും. അപ്പോൾ ആ ലെങ്ത് വരുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടിരിക്കുമ്പോൾ ബോറടിക്കും. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ പാർട്ടായിട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചത്. എല്ലാവർക്കും മെഗ്നറ്റിക്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന ഫ്രിഡ്ജിൻ്റെ കറണ്ട് ചാർജ് കൂടാൻ കാരണമായ ആ ഒരു കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒട്ടും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കംപ്ലൈൻറ്റാണിത്. പെട്ടെന്ന് നമുക്കിത് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കില്ല. പക്ഷേ കറണ്ട് ചാർജ് നല്ല രീതിയിൽ വർദ്ധിക്കുന്നുണ്ടായിരിക്കും. അത് നമ്മൾ കാണുന്നുണ്ടായിരിക്കും, കറണ്ട് ബില്ലിലുള്ള ആ വർധനവ്. പക്ഷേ ഈ കാര്യം നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. അങ്ങനെ ഒരു കംപ്ലൈൻറ്റാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ പറയുന്ന കംപ്ലൈൻറ്റിനെ കുറിച്ച് നിങ്ങൾ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് തന്നെ ഈ കംപ്ലൈൻറ്റ് തീർക്കാൻ പറ്റും. ഈ തീർക്കാൻ പറ്റാത്ത കംപ്ലൈൻറ്റ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ കംപ്ലൈൻറ്റ് മാറ്റേണ്ടത് എന്നും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ജസ്റ്റ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെച്ചേക്കുക. കാരണം ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ കൂടാതെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ സംശയങ്ങളോ വീഡിയോക്ക് താഴെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കാനും മറക്കണ്ട. ഇനി ഒട്ടും വൈകുന്നില്ല, നമുക്ക് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ കറണ്ട് ചാർജ് കൂടുന്നതിൻ്റെ ഒന്നാമത്തെ കാര്യത്തിലേക്ക് പോവാം. ഗൈസ്, ഈ കംപ്ലൈൻറ്റ് നമ്മുടെ ഡബിൾ ഡോർ ഫ്രിഡ്ജുകൾക്കും സിംഗിൾ ഡോർ ഫ്രിഡ്ജുകൾക്കും ഒരുപോലെ വരാറുള്ള ഒരു കംപ്ലൈൻ്റ് ആണ്. ഫ്രിഡ്ജിൻ്റെ കംപ്ലൈൻറ്റ് മൂലവും അതുപോലെ തന്നെ നമ്മുടെ അശ്രദ്ധ മൂലവും ഇങ്ങനെ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ ഫ്രിഡ്ജിന് ഇതുപോലെ കറണ്ട് ചാർജ് കൂടുന്ന ഒരു കംപ്ലൈൻറ്റ് വരുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഫ്രിഡ്ജ് വെച്ചുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങളുടെ ഫ്രിഡ്ജിൻ്റെ ഡോർ ക്ലോസ് ആയിരിക്കുമ്പോൾ വലത് സൈഡിൽ ഈ കാണുന്ന ബീഡിങ്ങിൽ ഈ വെള്ള കളറിൽ കാണുന്നതാണ് ഫ്രിഡ്ജിൻ്റെ ഡോർ ബീഡിങ്. ഈ ബീഡിങ്ങിന് ഗ്യാപ്പ് ഉണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ഗ്യാപ്പ് ഉണ്ടായിട്ട് ഫ്രിഡ്ജിൻ്റെ ഉൾവശം കാണുന്നുണ്ടെങ്കിൽ അതൊരു കംപ്ലൈൻ്റ് ആണ്. ആ കംപ്ലൈൻറ്റ് മൂലം നമ്മുടെ ഫ്രിഡ്ജിന് കറണ്ട് ചാർജ് കൂടും. അതുപോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായും ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലോസ് ആവാതെ ഇരിക്കുകയോ അല്ലെങ്കിൽ ഡോർ ക്ലോസ് ആവുന്നുണ്ട്, ക്ലോസ് ആയി കഴിഞ്ഞാൽ ആ ബീഡിങ്ങിനിടയിൽ ഗ്യാപ്പ് വരികയോ ചെയ്ത് കഴിഞ്ഞാൽ അത് ഫ്രിഡ്ജിന് കംപ്ലൈൻ്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ ആക്ച്വലി നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഫ്രിഡ്ജിൻ്റെ ഡോറ് കറക്റ്റായിട്ട് ക്ലോസ് ആവുന്നില്ല, വലിയൊരു ഗ്യാപ്പ് തന്നെ ഉണ്ട്. ഫ്രിഡ്ജിൻ്റെ ഉൾവശം നന്നായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ഫ്രിഡ്ജിൻ്റെ ഡോർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു ഗ്യാപ്പേ ഉണ്ടായിരിക്കത്തുള്ളൂ. അപ്പോൾ ഈ കംപ്ലൈൻറ്റ് വരാൻ ഇതുപോലെ വലിയ ഗ്യാപ്പ് തന്നെ വേണമെന്നില്ല. ഡോർ ക്ലോസ് ചെയ്ത് കഴിയുമ്പോൾ ചെറിയ ഗ്യാപ്പ് ഉണ്ടെങ്കിലും നമുക്ക് കറണ്ട് ചാർജ് ഒരുപാട് വെറുതെ കൊടുക്കേണ്ടി വരും. അപ്പോൾ കുറച്ച് കാര്യങ്ങളോട് ഞാൻ വിശദീകരിച്ച് പറഞ്ഞു തരാം. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ നമ്മുടെ ഫ്രിഡ്ജിന് വരുമ്പോൾ കറണ്ട് ചാർജ് കൂടുന്നത് എന്ന് നിങ്ങൾക്ക് അത് പറഞ്ഞു കഴിയുമ്പോൾ മനസ്സിലാവും. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ല, ആ ഡബിൾ ഡോർ ഫ്രിഡ്ജിൻ്റെ ഡോർ അടയാത്തത് കാരണം എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജ് ആവശ്യമില്ലാതെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അതായത് ഫ്രിഡ്ജിൻ്റെ ഇപ്പോൾ ഡബിൾ ഡോർ ഫ്രിഡ്ജ് എടുക്കുകയാണെങ്കിൽ താഴെ തട്ടിൽ ആവശ്യത്തിന് കൂളായാണ് ഫ്രിഡ്ജ് കട്ട് ഓഫ് ആവുക. അപ്പോൾ ഇപ്പോൾ ഡോർ ഇങ്ങനെ തുറന്ന് കിടക്കുന്നത് കാരണം ഫ്രിഡ്ജ് കണ്ടിന്യൂസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ ഫ്രിഡ്ജ് വർക്ക് ചെയ്യുന്ന ആ കൂളെല്ലാം ഇങ്ങനെ പുറത്തോട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ കൂള് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കാതെ കംപ്രസർ ഇങ്ങനെ കണ്ടിന്യൂസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് വളരെയധികം വലിയൊരു കറണ്ട് ബില്ല് തന്നെ കൊടുക്കേണ്ടി വരും. ഈ കംപ്ലൈൻറ്റ് ഡോർ ക്ലോസ് ആയാലും വരും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോർ ക്ലോസ് ആയാലും നമ്മൾ നേരത്തെ കണ്ട ബീഡിങ്ങിനിടയിൽ ചെറിയ ഗ്യാപ്പ് വരുന്ന ഒരു കംപ്ലൈൻറ്റ് ഫ്രിഡ്ജുകൾക്ക് പൊതുവേ ഉണ്ടാവാറുണ്ട്. അങ്ങനെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്കത് കാണാൻ സാധിക്കത്തില്ല. ശരിക്കും ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ ഇടയിലെല്ലാം അങ്ങനെ ഗ്യാപ്പ് ഉണ്ടോയെന്ന് നമുക്ക് ശരിക്കും കറക്റ്റ് നോക്കിയാൽ മാത്രമേ അത് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ കറണ്ട് ബില്ല് അങ്ങനെ കൂടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ ഇടയിലെല്ലാം ശരിക്കും നല്ല രീതിയിൽ ഒന്ന് ഇൻസ്പെക്ട് ചെയ്ത് വെക്കുക. ഈ ഡോറിൻ്റെ ബീഡിങ് കൊണ്ടും ഫ്രിഡ്ജിൻ്റെ ഡോർ അടയാതിരിക്കും. പിന്നെ ഒരു കാരണം കൂടിയുണ്ട്, അതെന്താണെന്ന് പറഞ്ഞു തരാം. ഫ്രിഡ്ജിൻ്റെ ഇടതുവശത്ത് ഡോറിന് താഴെയായിട്ടൊരു ഡോർ ഹിഞ്ച് വരുന്നുണ്ട്. ആ ഡോർ ഹിഞ്ചസ് റസ്റ്റ് വന്ന് കേടായി കഴിഞ്ഞാൽ പിന്നെ ഫ്രിഡ്ജിൻ്റെ ഡോറ് നല്ല രീതിയിൽ അടയത്തില്ല. അപ്പോൾ അത് കാരണവും ഈ കംപ്ലൈൻറ്റ് വരാം. ഇനി നമ്മുടെ അശ്രദ്ധ കൊണ്ട് ഫ്രിഡ്ജിൻ്റെ കറണ്ട് ചാർജ് കൂടുമെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. രണ്ടാമത്തെ കാര്യമായിട്ട് അതൊന്ന് പറയാം. നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി ഫ്രിഡ്ജ് ഓപ്പൺ ചെയ്ത് എന്തെങ്കിലും സാധനം എടുത്ത് ഫ്രിഡ്ജിൻ്റെ ഡോർ പെട്ടെന്ന് തന്നെ ക്ലോസ് ചെയ്യുമ്പോൾ ഫ്രിഡ്ജിൻ്റെ ഡോർ കറക്റ്റ് ക്ലോസ് ആയിട്ടുണ്ടെന്ന് നമ്മൾ എപ്പോഴും ഉറപ്പ് വരുത്തണം. ഇതുപോലെ ക്ലോസ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ അശ്രദ്ധ മൂലം വെറുതെ കറണ്ട് ബില്ല് കൊടുക്കേണ്ടി വരും. ഇനി ഇങ്ങനെ വരുന്ന കംപ്ലൈൻറ്റ് എങ്ങനെയാണ് റിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം.
നിങ്ങളുടെ ഫ്രിഡ്ജിൻ്റെ കംപ്ലൈൻറ്റ് ഫ്രിഡ്ജിൻ്റെ ഡോർ ബീഡിങ്ങിനാണ് എന്നുണ്ടെങ്കിൽ അത് റിപ്പയർ ചെയ്യുന്ന കാര്യം ഒരു 50-50 ചാൻസ് ആണ്. അതല്ല നിങ്ങളുടെ ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ കംപ്ലൈൻറ്റ് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോർ ഹിഞ്ചസിനാണ് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് 100% പാച്ച് വർക്ക് എടുത്ത് റിപ്പയർ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ ഡോറിൻ്റെ ബീഡിങ്ങിനാണ് കംപ്ലൈൻറ്റ് എന്നുണ്ടെങ്കിൽ 50-50 നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രിഡ്ജ് വാങ്ങിക്കുമ്പോൾ ഫ്രിഡ്ജിൻ്റെ കൂടെ ഒരു കീ കിട്ടിയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഫ്രിഡ്ജ് ലോക്ക് ചെയ്യാനുള്ള. ഈ ലോക്ക് ചെയ്യാനുള്ള കീ ഉപയോഗിച്ചിട്ട് 2 ദിവസം കണ്ടിന്യൂസ് ഫ്രിഡ്ജ് ഒട്ടും തുറക്കാതെ ആ കീ ഉപയോഗിച്ചിട്ട് ലോക്ക് ചെയ്തിട്ട് ഫ്രിഡ്ജ് വർക്ക് ചെയ്യിപ്പിക്കുക. അങ്ങനെ വർക്ക് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നിങ്ങളുടെ ഫ്രിഡ്ജിൻ്റെ ഡോർ ബീഡിങ് മൂലം ഫ്രിഡ്ജിൻ്റെ ഡോർ അടയുന്നില്ല എന്നുണ്ടെങ്കിൽ ആ കംപ്ലൈൻറ്റ് പരിഹരിക്കപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇനി ഫ്രിഡ്ജിൻ്റെ കറണ്ട് ചാർജ് കൂടുന്നതിൻ്റെ പാർട്ട് 2 വീഡിയോയുമായി നമ്മൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും. ഗായ്സ്, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ സംശയങ്ങളോ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കാനും മറക്കണ്ട. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കാനും മറക്കണ്ട. അപ്പോൾ അടുത്ത മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.